ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സോണിസ്ഫുഡ്കോർട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ഇഞ്ചൻ പുളിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അതും വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് ഇഞ്ചൻ പുളി എങ്ങനെ ഉണ്ടാക്കാം അതിന് പറ്റിയൊരു ട്രിക്കുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ അടികട്ടിയുള്ള നല്ലൊരു പാത്രം വെച്ചിട്ടുണ്ട്. നന്നായിട്ട് അടികട്ടിയുള്ള ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയ നെല്ലിക്കയുടെ വലിപ്പത്തിലുള്ള പുളി, വാളംപുളി ഞാൻ വെള്ളത്തിൽ കുതിരാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ 1 ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഇട്ട് കൊടുത്തിട്ട് കടുക് മുഴുവനായിട്ട് പൊട്ടണ വരെ വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ പുളി ആദ്യമേ തന്നെ വെള്ളത്തിൽ ഇട്ട് വയ്ക്കാൻ മറക്കരുത് കേട്ടോ. നമുക്കത് പിഴിഞ്ഞെടുക്കാനുള്ളതാണ്. അപ്പോൾ നമ്മുടെ കടുക് മുഴുവനായിട്ട് പൊട്ടി കഴിയാറാവുമ്പോൾ 2 മണി ഉലുവിട്ട് കൊടുക്കാം. കടുക് പൊട്ടി അവസാനിക്കാറാവുമ്പോൾ ഉലുവിട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഉലുവ അതിൽ കിടന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഫ്ലെയിം ഒന്ന് ലോ ആക്കി വയ്ക്കുക. ഏറ്റവും ലോയിൽ വെച്ചിട്ട് കടുക് പൊട്ടി തുടങ്ങുമ്പോൾ തന്നെ ഫ്ലെയിം ഏറ്റവും ലോ ആക്കി വെച്ചാൽ മതി, അല്ലെങ്കിൽ ചിലപ്പോൾ കടുകും ഉലുവയും എല്ലാം കൂടി കരിഞ്ഞു പോകും. പിന്നെ എടുത്തിരിക്കുന്നത് 2 വറ്റൽമുളകാണ് കേട്ടോ. വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിമിൽ ഓയിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ വറ്റൽമുളകിൻ്റെ കളറൊന്ന് ജസ്റ്റ് ഒന്ന് മാറിക്കോട്ടെ കേട്ടോ. എന്ന് വിചാരിച്ചിട്ട് കരിഞ്ഞു പോകേണ്ട. ജസ്റ്റ് ഒന്ന് കളർ മാറുമ്പോൾ തന്നെ നമുക്കൊരു പിടി കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില നന്നായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. എപ്പോഴും കടുക് കാച്ചുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വറ്റൽമുളകും വേപ്പിൻ്റെ ഇലയും നന്നായിട്ടൊന്ന് ഫ്രൈ ആവണം. അപ്പോഴാണ് അതിൻ്റെ ആ ഫ്ലേവറൊക്കെ എണ്ണയിലേക്ക് നന്നായിട്ട് ഇറങ്ങുള്ളൂ. അപ്പം തന്നെ വറ്റൽമുളക് ഇട്ട് പുറകെ തന്നെ വേപ്പിൻ്റെ ഇല ഇട്ട് പിന്നെ കറി ഒഴിക്കുക, അങ്ങനെ ചെയ്യരുത്. പിന്നെ ഞാനിട്ടിരിക്കുന്നത് നമ്മുടെ പറമ്പിൽ നിന്ന് പൊട്ടിച്ച ഒരു പച്ചമുളകാണ് കേട്ടോ. പച്ചമുളകല്ല, പഴുത്ത മുളകാണ്. പിന്നെ 1 പിടി ഇഞ്ചി നല്ല കുനുകുനാന്നരിഞ്ഞിട്ടുണ്ട്. കാരണം കുട്ടീസുള്ള കാരണം കൊണ്ടാണ് കേട്ടോ. അവരത് തുപ്പി കളയുള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് ഇഞ്ചിയുടെ ഗുണം മുഴുവൻ കിട്ടാൻ വേണ്ടിയിട്ട് അത് കുനുകുനാന്നരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് അവരറിയാതെ തന്നെ കഴിച്ചോളും. അപ്പോൾ ഇത്തിരി വലിപ്പം കൂട്ടി അരിയണമെങ്കിൽ അരിയാം കേട്ടോ. പിന്നെ മുളക് എരിവിനനുസരിച്ച് ഇത്തിരി കൂടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ ഇഞ്ചി നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്, അതായത് ബ്രൗൺ കളറായിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് നമ്മുടെ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കുക. കുറച്ചും കൂടി വേണമെങ്കിൽ വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക കേട്ടോ. പരമാവധി പുളിയുടെ സത്ത് മുഴുവൻ നമുക്ക് അതിലേക്ക് പിഴിഞ്ഞു കൊടുക്കാം. പിന്നെ ഞാനൊരു 1/4 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടുകയാണെങ്കിൽ ഈ മുളക് പൊടി ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ഞാനിട്ടിരിക്കുന്നത് ഒരു 1/4 ടീസ്പൂൺ, കാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനൊക്കെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ കുറച്ച്, അതായത് ഇതിന് ആവശ്യത്തിനുള്ള ഒരു ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കൂടുതലാവേണ്ട, കുറച്ചിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ശർക്കര ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം 2 ശർക്കര ഇട്ട് കൊടുത്തു. അത് നന്നായിട്ട് മെൽറ്റായി കഴിഞ്ഞ് നോക്കിയപ്പോൾ ഇത്തിരി മധുരം കുറവായിരുന്നു. അപ്പോൾ ഞാനൊരു പകുതിയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് മെൽറ്റായിട്ടുണ്ട്, ഫുള്ളായിട്ട് മെൽറ്റായിട്ടുണ്ട്, നന്നായി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു നുള്ള് കായപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുത്തു. നന്നായി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് പെട്ടെന്ന് കുറുകി കിട്ടാനായിട്ട് ഞാനൊരു 1/2 ടേബിൾ സ്പൂൺ അരിപ്പൊടി, വറുത്ത അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഏറ്റവും ലോയിൽ വെക്കുക. എന്നിട്ട് ഈ വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അത് പെട്ടെന്ന് അങ്ങോട്ട് ആ ഭാഗം മാത്രം ഒന്ന് വെന്ത് കുറുകി പോകും. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഹൈ ഫ്ലെയിമിൽ വയ്ക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കുറുക്കിയെടുക്കുക. പെട്ടെന്ന് തന്നെ ഇത് ഇതേപോലെ കുറുകി വരും. ഏകദേശം ഈ ഒരു പരിവാകുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. കാരണം അടുത്ത ദിവസം ആകുമ്പോഴേക്കും ഇത് നല്ല കട്ടിയായിട്ടുണ്ടാവും. അതായത് നമ്മൾ ഇലയിൽ വിളമ്പുമ്പോൾ ഒലിച്ചു പോകുന്ന ഒരു കൺസിസ്റ്റൻസിയില്ലേ, അങ്ങനെ ആവുകയില്ല, നല്ല കട്ടിയായിട്ടിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഇഞ്ചൻ പുളിയുടെ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക്